ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എബി ടെക് ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്യാസ് സ്റ്റവ് എങ്ങനെ റിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. വേറെ ആളുടെ സഹായമില്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുക, അതിൻ്റെ ബർണറിനൊക്കെ ലീക്ക് വരുമ്പോൾ നമ്മൾ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എൻ്റെ താഴെ കമൻറ്റായി എന്നെ അറിയിക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റവ്, 3 ബർണർ സ്റ്റവാണ് ഗ്ലാസ് ടോപ്പിൻ്റെ. ഇതിൽ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ബർണറാണ് കംപ്ലൈൻറ്റ്. ആദ്യത്തെ കത്തിച്ച് കുഴപ്പമൊന്നുമില്ല, രണ്ടാമത്തെ സിമ്മിലിടുമ്പോൾ ഓഫാകുന്നൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഫ്ലെയിം വരുന്നുണ്ട്. പക്ഷേ മൂന്നാമത്തെ കത്തിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്തോടെ ഫ്ലെയിം വരുന്നു. അതല്ല, അതിൽ ഗ്യാസ് ലീക്ക് ആകുന്നതാണ്. പിന്നെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സിമ്മിലിടുമ്പോഴത്തേനും ഓഫായി പോകുന്നു. സാധാരണ സിമ്മിലിടുമ്പോൾ ഓഫാകുന്നതല്ല, നമ്മുടെ ഇങ്ങനെ ഓഫാകുന്നതാണ് അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ്. അതിൻ്റെ അകത്ത് പൊടിയൊക്കെ കയറി അത് അതിൻ്റെ ഒരു ഹോളുണ്ട്, ഹോൾ അടഞ്ഞു പോയതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ നയിച്ച് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ ആ ബർണറിൻ്റെ സൈഡിൽ കൂടി എല്ലാം ഗ്യാസ് ലീക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും പാത്രം വെച്ച് കഴിയുമ്പോൾ കത്തിച്ച് ചെയ്യുന്നതിന് കത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഫുള്ളൊന്ന് അഴിച്ചെടുക്കാം. അത് നമുക്കത് അഴിച്ച് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ മാറ്റി കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് ഒരു 3 സ്ക്രൂ ഉണ്ട് ബർണറിനായിട്ടുള്ള. ഗ്ലാസ് ടോപ്പിൻ്റെ മെയിനായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ആ 3 സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ബർണർ നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ സ്ക്രൂകൾ അഴിക്കാം. സ്റ്റവ് നേരെ തിരിച്ചു വെച്ചു. നെട്ട് ബോൾട്ടിട്ട് മുറിക്കാക്കുന്നതാണ്, ചെറിയ നെട്ട് ബോൾട്ടാണ്. അതെല്ലാം ഒരു പ്ലെയർ വെച്ച് ലൂസ് ചെയ്യുന്നത്. അത് അതിൻ്റെ അകത്തോടെ എല്ലാം തുരുമ്പെടുത്ത് ഭയങ്കര അഴിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിരിക്കുകയാണ്. WD-40 അങ്ങനെ എന്തെങ്കിലും നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ലൂസ് ചെയ്ത് നല്ല എളുപ്പമുണ്ടാവും. ഭയങ്കര ടൈറ്റാണ്, കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അടുത്ത അതിൻ്റെ അലുമിനിയം പൈപ്പ് വരുന്നിടത്തും ഒരു ചെറിയ സ്ക്രൂ ഉണ്ട് ബർണറിലോട്ട് കൊടുത്താക്കുന്നത്. ആ സ്ക്രൂ നമുക്ക് അഴിച്ചെടുക്കണം. ഒരു ചെറിയ സ്ക്രൂ ആണ്. അലുമിനിയം പൈപ്പിൽ ഒരുപാട് ബലം കൊടുക്കരുത്, അതിന് പൊട്ടൽ ബലം സംഭവിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ലീക്കാവും. വലിയ കുഴപ്പമില്ലായിരുന്നാണ്, അത് പെട്ടെന്ന് അഴിച്ചെടുത്തു. ബാക്കിയുള്ള 3 സ്ക്രൂവും കൂടി ഊരിയെടുത്ത ശേഷം നമുക്ക് ബർണർ ഊരിയെടുക്കാവുന്നതാണ്. നമ്മൾ 3 ഊരിയെടുത്തു. 3 സ്ക്രൂ അവസാനത്തെയാണ്, അത് ഊരിയെടുത്തു. അങ്ങനെ 3 സ്ക്രൂ കഴിച്ചു. ഇനി അത് ജസ്റ്റ് ഒന്ന് പൊക്കിയെടുത്താൽ മതി, അന്നേരം ഊരി വരും. അത് അലുമിനിയം പൈപ്പിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടെ പതിയൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ സാധനം ഊരി പോരും. ഇനി അതിൻ്റെ ഗ്യാസ് വരുന്ന ഭാഗമാണ്. അതിൻ്റെ അടുത്തൊരു ചെറിയൊരു ഹോളുണ്ട്, ആ ഹോളിലൂടെയാണ് ഗ്യാസ് പാസ് ചെയ്ത് വരുന്നത്. അതിൻ്റെ അകത്ത് ചെറിയ കരട് എന്തെങ്കിലും കയറി അടഞ്ഞിരുന്ന് കഴിഞ്ഞാലും കറക്റ്റായിട്ട് ഗ്യാസ് വരാതിരിക്കും. അപ്പോൾ ആ സാധനം നമുക്ക് കഴിച്ച് ക്ലീൻ ചെയ്യാം. ജെറ്റ് എന്നാണ് ആ സാധനത്തിന് പറയുന്നത്. അതിങ്ങനെ ഒരു ചെറിയൊരു പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് കഴിച്ചെടുക്കാം. ഇങ്ങനെയാണ് സാധനം ഇരിക്കുന്നത്. അതിൻ്റെ അകത്ത് ചെറിയൊരു ഹോളുണ്ട്. ആ ഹോൾ അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് പുറത്തേക്ക് വരില്ല. അപ്പം ഞാനത് കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ
ഹോളൊരു പിന്ന് ഉപയോഗിച്ച് നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് പൊടിയെല്ലാം ഊതിക്കളഞ്ഞിട്ട് വീണ്ടും നമുക്കത് തന്നെ സെറ്റ് ചെയ്യാം. ആ ഹോൾ അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് വല്ല പൊടിയുണ്ടോ എന്ന് നമുക്ക് വെട്ടമുള്ള ഇടുന്നവരെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഹോള് കാണാൻ പറ്റും. അങ്ങനെ വീണ്ടും തിരിച്ച് വയ്ക്കുമ്പോൾ അതിൻ്റെ പിരിവെട്ടാത്ത കറക്റ്റ് ത്രെഡ് കറക്റ്റായിട്ട് തന്നെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യണം. ഒരുപാട് ഓവർ ടൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കൈ വെച്ച് നന്നായിട്ട് മുറുക്കിയിട്ട് പ്ലെയർ വെച്ച് ജസ്റ്റ് ഒന്ന് മുറുക്കി കൊടുത്താൽ മതി. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ത്രെഡ് പൊട്ടി അതിൻ്റെ അകത്തിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് അഴിക്കാൻ നേരം ടൈറ്റ് ആണെങ്കിൽ അതിൻ്റെ അലുമിനിയം പൈപ്പ് പിടിക്കായിരിക്കും. അലുമിനിയം പൈപ്പിൽ പ്ലെയർ എന്തെങ്കിലും പിടിച്ച് കഴിഞ്ഞാൽ അത് തീരെ നൈസായിട്ടുള്ളതാണ്, അത് ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ പുതിയ ബർണർ മേടിച്ചതാണ്. പുതിയ ബർണറിൻ്റെ ഇത് നേരത്തെ ഇരുന്ന പോലെ തന്നെ അതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്നു. അതിൻ്റെ 3 ഹോളുണ്ട് ഞെട്ട് ബോൾട്ടിട്ട് മുറുക്കാനുള്ളത്. അത് കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് നമ്മൾ മുറുക്കുന്നു. ആദ്യം സെറ്റ് ചെയ്യേണ്ടത് ആ അലുമിനിയം പൈപ്പ് വരുന്നിടത്ത് ഒരു സ്ക്രൂ ചെയ്യാനുണ്ട്. ആ സ്ക്രൂ ഇട്ട് നമ്മൾ ആദ്യം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവായിട്ടുള്ള 3 ഞെട്ട് ബോൾട്ടിട്ട് മുറുക്കണം. ആ സ്ക്രൂ ഒരുപാട് ഓവർ ടൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് മുറുക്കി വെച്ച് കഴിഞ്ഞാൽ മതി, ഊരി പോകാതിരിക്കാം. ഇനി അതിൻ്റെ ഹോളെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് ബാക്കി 3 സ്ക്രൂ കൊണ്ട് ഞെട്ട് ബോൾട്ടിട്ട് മുറുക്കി വയ്ക്കാം. 3 ഇട്ടതിന് ശേഷം നന്നായിട്ട് മുറുക്കിയാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ 3ാമത്തെ കയറിയെന്ന് വരില്ല. അപ്പം 3 വെച്ച് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തു, എല്ലാം ഒരേപോലെ ടൈറ്റ് ചെയ്തു. അവിടെ അലുമിനിയം പൈപ്പിൽ നിന്ന് വരുന്നതും നല്ലപോലെ ടൈറ്റ് ചെയ്തു. ഇനിയുള്ളതാണ് നോബിൻ്റെ അവിടെ നിന്ന് വരുന്നത് ആ പൈപ്പിൻ്റെ അവിടെ നമുക്ക് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. ആ നോബിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയ ലോക്ക് പോലെ ഉണ്ട്. പ്രസ് ചെയ്യുമ്പോഴത്തേനും അത് തിരിച്ചു കഴിഞ്ഞാൽ അതൊരു സ്ക്രൂ പോലെയാണ്, അത് നമുക്ക് ഊരിയെടുക്കാം. അത് തിരിച്ചിട്ട് നേരെ ഇപ്പോഴാണ് ഗ്യാസ് ഓൺ ആയിട്ടിരിക്കുന്ന പൊസിഷൻ. ഇപ്പോഴുണ്ട് ഒരു സ്ക്രൂ പോലെ ചെറിയൊരു വെട്ടുണ്ടായത്. നമുക്ക് ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഊരിയെടുക്കാവുന്നതാണ്. ഊരിയെടുക്കാൻ നേരം ചെറുതായിട്ട് തന്നെ പ്രസ് ചെയ്ത് പിടിക്കാം. അതിൻ്റെ അകത്തൊരു സ്പ്രിങ് ഉണ്ട്, അതുകൊണ്ട് തെറിച്ചോതിരിക്കും. ചെറുതായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചാൽ മാത്രമേ കറക്റ്റായിട്ട് ഊരി വരുള്ളൂ. ചെറിയൊരു സ്ക്രൂ ആണ്, മിസ്സാകാതെ എവിടെയെങ്കിലും കറക്റ്റായിട്ട് തന്നെ വയ്ക്കുക. ഞാൻ നോബ് ഊരിയെടുക്കുന്നതാണ്. അതിൻ്റെ ഒരു സ്പ്രിങ്ങും ഉണ്ട്. അതിൻ്റെ അകമെല്ലാം മുഴുവനും അഴുക്കാണ്, ഓയില് വെള്ളമൊക്കെ വീണ് അങ്ങനെ ചെളിയിട്ടിരിക്കുകയാണ്. അതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നോബിൻ്റെ അകത്ത് ഒരു സാധനം കൂടി ഉണ്ട്. ആ തിരിയുന്ന സാധനം കൂടി അതിൻ്റെ അകത്ത് നിന്ന് ഊരി വരേണ്ടതാണ്. ആ സ്ക്രൂ ഡ്രൈവർ ഇട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നനക്കി കഴിഞ്ഞിട്ട് അത് ഊരി വരുന്നതാണ്.
ഈ ഒരു പീസാണ് ഇതിനകത്തെ മെയിൻ സാധനം. അതുണ്ടോ, അതിൻ്റെ ഇത് 2 ഹോളുണ്ട്, ഒരു വലിയ ഹോളും ഒരു ചെറിയ ഹോളും. ഗ്യാസ് പാസ് ചെയ്യുന്ന അതിൻ്റെ അകത്തോടാണ്. വലിയ ഹോളിൽ കൂടിയാണ് നമ്മൾ ഓൺ ആക്കിയിട്ട് കഴിയുമ്പോഴത്തേനും ഗ്യാസ് പാസ് ചെയ്യുന്നത്. ചെറിയ ഹോളുണ്ടല്ലോ, അതിലാണ് സിമ്മിലിടുമ്പോൾ ഗ്യാസ് പാസ് ചെയ്യുന്നത്. ആ ഹോൾ അടഞ്ഞു കഴിഞ്ഞാലും ഗ്യാസ് വരാതെ സിമ്മിലിടുമ്പോൾ ഓഫായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്യണം. മുമ്പ് ചെയ്തപോലെ തന്നെ ഒരു പിന്ന് ഉപയോഗിച്ച് അതിൻ്റെ ഹോളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. എൻ്റെ അതെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി അത് ഊരിയെടുത്ത് അതേ പൊസിഷനിൽ തന്നെ തിരിച്ച് വെക്കണം, എങ്കിൽ ബാക്കിയുള്ള സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ നോബും അതുപോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കറക്റ്റ് പൊസിഷനിൽ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അതിന് സ്ക്രൂ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ആ നോബ് എടുത്തിട്ട് അതിൻ്റെ ഹോള് വരുന്ന വ്യത്യാസമുണ്ട്. അതിൽ വലിയ ഹോള് വരുന്നിടം മോഡിലും ചെറിയ ഹോള് താഴെയായിട്ട് വേണം ഇടാൻ. ആ വലിയ ഹോള് വരുന്നിടത്താണ് നമ്മൾ സ്ക്രൂ ഇട്ട് മുറുക്കുന്നത്. ആ സ്പ്രിങ് വയ്ക്കാൻ മറക്കരുത്. സ്പ്രിങ്ങും വെച്ചിട്ട് കറക്റ്റ് ആ ഹോള് കാണാവുന്ന പോലെ തന്നെ അതിൻ്റെ അകത്തോട്ട് കയറ്റി വയ്ക്കണം. കൈ വെച്ച് തന്നെ സ്ക്രൂ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പിരിച്ച് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് സ്ക്രൂ എന്നിട്ട് നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഇട്ട് ടൈറ്റ് ചെയ്താൽ മതി. പരിപാടി കഴിഞ്ഞു. നമ്മൾ ഗ്യാസ് സ്റ്റവ് നേരെയാക്കി സാധനമെല്ലാം വീണ്ടും തിരിച്ച് അവിടെ മാറി പുതിയ ബർണർ ഇനി നമുക്ക് കത്തിച്ച് നോക്കാം എങ്ങനെയാണ്. ഇതാണിപ്പോൾ നമ്മൾ മാറിയ ബർണർ. ഇപ്പോൾ സിമ്മിലിട്ട് കഴിയുമ്പോൾ ഓഫ് ആകുന്നില്ല. അഴിച്ച് ക്ലീൻ ചെയ്തിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടു, വേറെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല സൈഡിൽ കൂടി. പഴയ ബർണറിൻ്റെ സൈഡൊക്കെ ലീക്കായിരുന്നു. തീ കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും ഒന്നും ഓഫായി പോകുന്നില്ല. കറക്റ്റായിട്ട് തന്നെ കത്തുന്നത്. ഇപ്പോൾ ബാക്കിയുള്ളത് കത്തുന്നുണ്ട്. അതിനും കുഴപ്പമൊന്നുമില്ല. അത് ചെറിയ ബർണറാണ്, അതിന് ആ ഒരു ഫ്ലെയിമേ വരുള്ളൂ. കത്തുന്നുണ്ട്, ഇതിനും കുഴപ്പമൊന്നുമില്ല. ബാക്കി സാധനമെല്ലാം പഴയ പോലെ തന്നെ തിരിച്ച് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ താഴെ കമൻറ്റായി എന്നെ അറിയിക്കുക. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.